പ്രഭുജി വന്നിട്ട് എവിടെ പോയി? ഹരേ കൃഷ്ണ. ഗുരുപ്രണാമം ചെയ്യാം. ഓം അജ്ഞാനാതിമിരാന്തസ്യ രാമേശ്വര ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സുപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണ ലളിത ശ്രീ വിശാഖാന്വിതാംശ്ച നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനെ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വംശകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्णा. അപ്പൊ നമ്മള് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു 4 തരം ഭക്തന്മാരുണ്ട് എന്ന് പറഞ്ഞു. ഏതൊക്കെ 4 തരം ഭക്തന്മാര്? സമാധികാരി, സമസ്താധികാരി, ദുഃഖിത, കാർത്താർത്ഥി, ജ്ഞാനി, ജിജ്ഞാസു. ഈ ഇതിൽ വെച്ചിട്ട് ഏറ്റവും ഉത്തമനായിട്ടുള്ളത് ആരാണ്? ജ്ഞാനി. ജ്ഞാനിയാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഭക്തൻ. നാല് തരം 42ാമത്തെ പേജ് കേട്ടോ. 4 തരം ആരംഭകരിൽ ജ്ഞാനിയാണ് തനിക്ക് ഏറ്റവും പ്രിയം എന്ന് കൃഷ്ണൻ ഗീതയിൽ പറയുന്നു. ജ്ഞാനിക്ക് കൃഷ്ണാഭിമുഖ്യമുണ്ടായാൽ ഒരിക്കലും ഭൗതിക ലാഭത്തിന് വേണ്ടി കൈനീട്ടുകയില്ല എന്നത് തന്നെ കാരണം. ജ്ഞാനി ഈശ്വരനോട് ഒന്നും തന്നെ ആവശ്യപ്പെടുന്നില്ല. സാമ്പത്തിക ലാഭമോ ദുരിതനിവൃത്തിയോ മറ്റേതെങ്കിലുമോ അയാൾ ആഗ്രഹിക്കുന്നില്ല. ആദ്യം മുതൽക്ക് തന്നെ അയാൾ കൃഷ്ണാഭിമുഖ്യം സ്നേഹാധിഷ്ഠിതമായിരിക്കുന്നു എന്നതാണ് അതിനർത്ഥം. തുടർന്ന് ശാസ്ത്രാഭ്യാസനത്തിലൂടെ കൃഷ്ണൻ പരമാത്മാവാണെന്ന് അയാൾ മനസ്സിലാക്കുകയും ചെയ്യുന്നു. അപ്പോൾ ശരിയായിട്ടുള്ള ഒരു ജ്ഞാനി ഒന്നും തന്നെ ആവശ്യപ്പെടുന്നില്ല. അതായത് ശരിയായിട്ടുള്ള ഉത്തമമായിട്ടുള്ള കൃഷ്ണാവബോധം, കലർപ്പില്ലാത്ത കൃഷ്ണാവബോധം ഉള്ള ആൾ ഒരിക്കലും ഭഗവാനോട് ഒന്നും തന്നെ ആവശ്യപ്പെടുന്നില്ല. മറിച്ച് എന്താണ് അവരുടെ ആവശ്യം വരുന്നത്? ജ്ഞാനിക്ക് ശരിയായിട്ടും ആ കൃഷ്ണാബോധത്തിൽ ഒരു ഉയർച്ച വരണം എന്ന് മാത്രമാണ് ഒരു ഭക്തന്റെ ചിന്ത. നിരവധി ജന്മങ്ങൾക്ക് ശേഷം ജ്ഞാനിയായി തീരുമ്പോൾ ഒരുവൻ വാസുദേവനിൽ സ്വാത്മാർപ്പണം ചെയ്യുന്നു. അതായത് വാസുദേവൻ കൃഷ്ണൻ ആണ് സകലത്തിനും കാരണം, ആദിപുരുഷനും എന്ന ബോധ്യം വന്നിരിക്കുന്നു എന്നർത്ഥം. അതുകൊണ്ട് ആ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ അണയുന്നു. ക്രമേണ കൃഷ്ണപ്രേമം വികസിക്കുകയും ചെയ്യുന്നു. ജ്ഞാനിയാണ് ഏറ്റവും ഇഷ്ടമെങ്കിലും മറ്റുള്ളവരെയും ഔദാര്യപൂർവ്വം അദ്ദേഹം അംഗീകരിക്കുന്നുണ്ട്. കാരണം ദുഃഖനിവൃത്തിക്കോ സാമ്പത്തിക ലാഭത്തിനോ വേണ്ടി ആയാൽ പോലും അവരും സംതൃപ്തിക്ക് വേണ്ടി ഭഗവാന്റെ അടുത്താണല്ലോ വരുന്നത്. അതുകൊണ്ട് തന്നെ അവരെയും വിശാലമനസ്കരായിട്ടുള്ള ആ മഹാത്മാക്കളായിട്ട് അംഗീകരിക്കുന്നു. അപ്പോ പലതരത്തിലുള്ള ഭക്തന്മാരുണ്ട്. അർത്ഥാർത്ഥിയുണ്ട്, അതായത് ആർത്തം വളരെയധികം വിഷമങ്ങൾ സഹിച്ച്
ബുദ്ധിമുട്ട് വരുമ്പോൾ ഭഗവാനെ വിളിക്കുന്നവരുണ്ട്. സമ്പത്തിന് വേണ്ടിയിട്ട് ഭഗവാനെ വിളിക്കുന്നുണ്ട്. ജ്ഞാനത്തിന് വേണ്ടിയിട്ട് ഭഗവാനെ ജ്ഞാനം അറിയാൻ വേണ്ടിയിട്ട് ശരിയായിട്ടുള്ള ജ്ഞാനം മനസ്സിലാക്കി മനസ്സിലാക്കിയിട്ട് ഭഗവാനെ വിളിക്കുന്നുണ്ട്. പക്ഷെ അതിനും കുറച്ച് താഴ്ന്ന പടിയായിട്ട് അറിയാൻ വേണ്ടിയിട്ട് ഭഗവാൻ ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഭഗവാനെ വിളിക്കണം. അടുത്ത് വരുന്നുണ്ട്. അങ്ങനെ 4 തരം. അപ്പൊ എങ്കിൽ പോലും ഇവരെല്ലാവരും എല്ലാവരുടെയും കാര്യങ്ങൾ ഭഗവാൻ തന്നെ നോക്കുന്നു. അപ്പോ ഈ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളിപ്പോ ഗുരുവായൂർ പോവുകയാണെന്നുണ്ടെങ്കിൽ അധികവും ഭക്തന്മാർ എന്തിനു വേണ്ടിയിട്ടാണ് വരുന്നത്? മിക്കവരും ഭൗതിക ലാഭത്തിന് വേണ്ടിയിട്ടാണ് വരുന്നത്. അധികം കുറെ പേര് എന്താ, ചിലപ്പോൾ ചിലവർക്ക് നല്ല ജോലി വേണം, ചിലവർക്ക് രോഗം മാറണം, അങ്ങനെ പലതരം ഭൗതിക. ഭഗവാൻ എന്ത് ചെയ്യുന്നു? അവർക്ക് ആവശ്യമുള്ളത് ഭഗവാൻ കൊടുത്തിട്ട് പിന്മാറുന്നു. അത്രേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ അവർക്ക് അതേ വേണ്ടു. അവരുടെ ആവശ്യം നിറവേറ്റി കഴിഞ്ഞാല് ആ ഒരു കാര്യത്തിൽ തന്നെ മുന്നോട്ട് പോവുക ചെയ്യാൻ. പിന്നെ അടുത്ത എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും പിന്നെ ആദ്യം ഭഗവാന്റെ അടുത്തേക്ക് വരും. അങ്ങനെ. അപ്പോ ശരിക്കും അത് ഭക്തിയല്ല, മറിച്ച് ആ ഒരു ആഗ്രഹം, ആ ഭോഗം, ആ സുഖത്തിന് വേണ്ടിയിട്ടുള്ള ആ ഒരു അത് കിട്ടുക, നേടിയെടുക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഭഗവാന്റെ കൂടെ വരുന്നത്. എങ്കിൽ പോലും അവരെപ്പോഴും ഘട്ടം ഘട്ടമായിട്ട് കുറെ പേര് ആ ഭഗവാനിൽ ശരിയായിട്ട് ഭക്തി ഉറച്ച് ആ ജ്ഞാനമാർഗത്തിലേക്ക് എത്തുന്നു, പരിശുദ്ധ ഭക്തിയിലേക്ക് എത്തുന്നു. അങ്ങനെ അങ്ങനെയുള്ളവർ പടിപടിയായിട്ട് ഭഗവാനിലേക്ക് എത്തുന്നു. അപ്പൊ എല്ലാ തരക്കാരുടെയും ആവശ്യങ്ങൾ ഭഗവാൻ നിറവേറ്റി കൊടുക്കുന്നു. ജ്ഞാനിയുടെ നിലയിലേക്ക് ഉയർത്തപ്പെടാതെ ഭഗവാനെ ആരാധിക്കുക എന്ന തത്വത്തിൽ ഉറച്ചു നിൽക്കുവാനാവില്ല. അപ്പോൾ ശരിയായിട്ടും ഭഗവാനെ ആത്മാർപ്പണം ചെയ്യുമ്പോൾ ഭഗവാൻ എന്താണ് ചെയ്യുക? ശരിക്കും നമ്മൾ പൂർണ്ണമായിട്ടും ഭഗവാനെ ആത്മാർപ്പണം ചെയ്യുമ്പോൾ ഭഗവാൻ എന്താണ് ചെയ്യുന്നത്? ഭഗവാൻ അവരിൽ കൂടുതൽ നമുക്ക് വീണ്ടും വീണ്ടും ഭോഗവും സുഖങ്ങളും കൂടി കൂടി കൊണ്ടുവരാണോ ചെയ്യുക? അല്ല, ഭഗവാനിലേക്ക് കൂടുതൽ അടുത്തോണ്ടിരിക്കും. ഭഗവാനോട് കൂടുതൽ അടുക്കാൻ വേണ്ടിയിട്ട് വേണ്ടതെന്തോ അത് മാത്രം തരുന്നു. മറ്റതെല്ലാം ഭഗവാൻ അവരിൽ നിന്ന് എടുത്തു കളയുന്നു. അതാണ് വരുന്നത്. അതാണ് വേണ്ടുന്നതാനും. പക്ഷേ എന്താ ശരിയായിട്ടുള്ള രീതിയാണ് ഈ പറഞ്ഞത്. അല്ലാത്തവർ, ഭോഗത്തിനും സുഖത്തിനും അടിപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ ഒരിക്കലും ഭഗവാനോട് ആഭിമുഖ്യം കാണിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? ഭക്തി താൽക്കാലികമാണ്. കാര്യങ്ങൾ അവർക്ക് അവരുടേതായിട്ടുള്ള ഭോഗത്തിനും സുഖത്തിനും വേണ്ടിയിട്ട് മാത്രമാണ് അവരുടെ ജീവിതം. അങ്ങനെ വരുമ്പോൾ ശരിയായിട്ടുമുള്ള ആ ഭക്തിയിലേക്ക് അവർ വരുന്നില്ല, മറിച്ച് മറ്റു ദേവതകളോട് ആണ് അവർക്ക് ആഭിമുഖ്യം. അതായത് അവരുടെ ഗുണവും ചിലപ്പോൾ അത്തരത്തിലായിരിക്കും. അപ്പോൾ താമസികമായിട്ടുള്ള ഗുണാധിക്യമുള്ളവർ അത്തരത്തിലുള്ള ദേവതകളെയും, രജോ ഗുണാധിക്യമുള്ളവർ ആ രീതിയിലുള്ളവരും, സാത്വിക ഗുണ ആധിക്യമുള്ളവർ അത്തരത്തിലുള്ള ദേവതകളെയുമാണ് ആരാധിക്കുക എന്ന് നമ്മള് ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലായിരിക്കും അവരുടെ ആരാധനയും അവരുടെ രീതിയും എല്ലാം ആ ഒരു രീതിയിലായിരിക്കും. അപ്പൊ അവർക്ക് രാജസിക താമസിക ആ ഗുണമുള്ളവർക്ക് ഒരിക്കലും കലർപ്പില്ലാത്ത ആ ഭഗവത് ഭക്തിയിലേക്ക് വരണമെന്നില്ല. അവർ പെട്ടെന്ന് തന്നെ അവരുടെ രുചിക്കനുസരിച്ചിട്ടുള്ള ഏതെങ്കിലും ദേവതയെ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. ശരീരമല്ല ആത്മാവാണ് ഞാൻ എന്നറിയുന്നവനാണ് ജ്ഞാനി.
നമ്മൾക്ക് അറിയാം അത് നമ്മുടെ ശരീരമല്ല, ആത്മാവാണ്. ആത്മാവ് വേറൊരു ഘടകം, ശരീരം വേറൊരു ഘടകം. അതെല്ലാം അറിയാം. എങ്കിലും എന്തിലേക്ക് വഴിപ്പെട്ടു പോകുന്നു? ഭോഗത്തിനും സുഖങ്ങൾക്കും വഴിപ്പെട്ട് പോകുന്നു. അത് എന്തുകൊണ്ടാണത്? ശരിയായിട്ടുള്ള കൃഷ്ണബോധം ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പൊ ശരിയായിട്ടുള്ള ജ്ഞാനം നിലനിൽക്കണമെങ്കിൽ എന്താണ് വേണ്ടത്? ഭഗവാനെ കൂടുതൽ ശരിയായിട്ടുള്ള ജ്ഞാനം നിലനിൽക്കണമെങ്കിൽ എന്ത് വേണം? ആ ഭഗവാന്റെ ആ ഭക്തി, സ്വാത്മാർപ്പണം ചെയ്ത് ആ ഭഗവത് ഭക്തിയിലൂടെ മുന്നോട്ട് പോവുക. എങ്കിൽ മാത്രമേ ആ ജ്ഞാനം നിലനിൽക്കുകയുള്ളൂ. അതായത് നമുക്ക് ഒരു ജ്ഞാനം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഭഗവത്ഗീത വായിച്ചു, ജ്ഞാനെല്ലാം മനസ്സിലായി, എല്ലാം ശരിയായിട്ടുള്ള അറിവെല്ലാം ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒന്നും ചെയ്യാതെ ഒരു മൂലയ്ക്ക് ഇരുന്നാൽ ശരിയാവുമോ? ഇല്ല. ഇല്ല. നമ്മളുടെ ജ്ഞാനവും അറിവും ഒക്കെ പതിയെ പതിയെ പോയിട്ട് നമ്മൾ ആ ഭൗതികതയിലേക്ക് താഴാൻ തുടങ്ങും. അതെന്തുകൊണ്ടാണത്? ഭഗവാനോട് കൂടുതൽ ഒട്ടിച്ചേർന്ന് നിൽക്കാം. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. ചെയ്തു അതായത് ചെയ്തു നമ്മൾ പറയുകയാണെങ്കിൽ ഒരു ചെമ്പിന്റെ പാത്രം ഉം, ഒരു സ്ഥലത്ത് ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇട്ടിരിക്കുക വർഷങ്ങളായി. അത് കഴുകി വൃത്തിയാക്കുമ്പോഴാണ് അത് നല്ല ഭംഗിയിൽ തിളങ്ങുന്നത്, അല്ലേ? ആ, അതെ. അത് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടേ ഇരിക്കുമ്പോഴാണ് അത് തിളങ്ങി തിളങ്ങി വരുന്നത്, ആണോ? ഉം. അതെ. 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 എപ്പോഴും ഭഗവാനെ സേവിച്ചുകൊണ്ട് നമ്മൾ അതെ. ഇരിക്കുമ്പോഴാണ് അതല്ലാന്നുണ്ടെങ്കിൽ ആ ചെമ്പ് പാത്രം ഗ്ലാവ് പിടിച്ച് പച്ച കളറായിട്ട് ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ഇരിക്കും. അതേപോലെ തന്നെയാണ് നമ്മുടെ കാര്യം. നമ്മൾ നമ്മളുടെ ഭക്തി, ഭഗവാന്റെ ആ സ്വാത്മാർപ്പണം ശരിയായി ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ബേസിക് ആയിട്ടുള്ള ആചാര്യന്മാരുടെ നിർദ്ദേശമാണ് 16 മാല ജപിക്കണം, ഭഗവാന്റെ ആരതി കാണണം, ശരിയായിട്ടുള്ള ഭാഗവതം, ആ, അതുമാതിരി ഭഗവത്ഗീത ഗ്രന്ഥം എല്ലാ ദിവസവും വായിക്കണം. ഇങ്ങനെയുള്ള ആ ഡെയിലി റൂട്ട്, ആ ഭഗവത് പ്രസാദം കഴിക്കണം, സത്സംഗത്തിൽ ഏർപ്പെടണം. സത്സംഗം ചെയ്യണം. അപ്പൊ ഇതെല്ലാം നമ്മൾ ചെയ്തുകൊണ്ടേ ഇരിക്കുമ്പോഴാണ് ആ ഭക്തി, ആ ജ്ഞാനം എപ്പോഴും നമ്മളിൽ ഉണ്ടാവുക. അല്ലാത്ത പക്ഷം അത് കുറഞ്ഞു കുറഞ്ഞു വന്നിട്ട് നമ്മളിൽ നിന്ന് അത് ശേഷം നഷ്ടമായിക്കൊണ്ടിരിക്കും. എന്തെന്നാൽ ആ മായ അത്രയധികം ശക്തി ഉള്ളതാണ്. എപ്പോഴും ആ ഭഗവാന്റെ ആശ്രയമുള്ളവർക്ക്, ആ ശരിയായിട്ട് ഭക്തിയുടെ സേവനം ചെയ്യുന്നവർക്ക് മാത്രമാണ് ആ ശരിയായിട്ടുള്ള ആ ജ്ഞാനത്തിന്റെ പാതയിലൂടെ മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നത്. അല്ലാതെ ഒരുവന് ജ്ഞാനമുണ്ട്, ഞാൻ ഭഗവത്ഗീത വായിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലത്ത് ഒരു മൂലയിൽ ഇരുന്ന് മിണ്ടാണ്ടിരുന്നു കഴിഞ്ഞാല് ഒരിക്കലും ശരിയായിട്ടുള്ള ആ മാർഗത്തിലൂടെ മുന്നേറാൻ സാധിക്കില്ല. ജീവിതത്തെ കുറിച്ചുള്ള ആ ഭൗതിക സങ്കല്പത്തിൽ നിന്നുള്ള മുക്തി നേടിയവർ ശുദ്ധമായ ഭക്തി സേവനം നേടാൻ അർഹരാണെന്ന് വ്യക്തമാണ്. അപ്പോൾ ശരിയായിട്ടും ആ ഭൗതികതയിൽ നിന്ന് മുക്തി നേടാൻ ആഗ്രഹമുള്ളവരാണ് ശരിയായിട്ടുള്ള ആ ഭക്തിയുടെ സേവനം ചെയ്യുവാൻ താല്പര്യമുള്ളവർ. അല്ലാത്തവർക്ക് ഉണ്ടാവുമോ അത്? ഇല്ല. ഇല്ല. മൂന്ന് വിധം സുഖം 3 വിധത്തിലുണ്ട്. ഒന്ന് ഭൗതികം, ആത്മീയം, ഭക്തിപരം. ഭൗതിക വിധേയമുള്ള ഒരാളിന് ഭക്തിയുടെ സേവനമോ അതിൽ നിന്നുണ്ടാകുന്ന ആനന്ദമോ കിട്ടുകയില്ല. ഭൗതിക സുഖങ്ങളിൽ താല്പര്യമോ ഭഗവാനുമായുള്ള ഐക്യത്തിൽ പ്രതിപത്തിയോ ഉള്ളവരെല്ലാം ഭൗതിക ബന്ധമുള്ളവരാണ്. നിർവ്യക്തിവാദികൾ ഭഗവാനുമായുള്ള സമ്പർക്കമോ അദ്ദേഹത്തിന്റെ പ്രേമകാര്യങ്ങളുമായിട്ടുള്ള കൈമാറ്റമോ വഴി ആത്മീയ ആനന്ദം അനുഭവിക്കാനാകാത്തതുകൊണ്ട് ഭഗവാനുമായുള്ള ഐക്യം തങ്ങളുടെ ലക്ഷ്യമായി കാണുന്നു. ഭൗതിക സങ്കല്പങ്ങളുടെ ഒരു വലിച്ചു നീട്ടൽ മാത്രമാണ് ഈ പരികൽപ്പന. ഭൗതിക ലോകത്തിൽ ഓരോരുത്തരും തന്റെ അയൽക്കാരനേക്കാൾ മേലെ നിൽക്കാനാണ് ശ്രമിക്കുന്നത്. എല്ലാവരും കേവലം താനാണെന്ന് കരുതുന്നു. അപ്പോൾ ശരിയായിട്ടുള്ള ആ ഭക്തി എന്ന് പറയുന്നത്, ആത്മീയമായിട്ടുള്ള സുഖം എന്ന് പറഞ്ഞാല്
ഞാനിപ്പോ മുമ്പ് പറഞ്ഞ പോലെ പലതരത്തിലുള്ള ഭഗവത് സംബന്ധി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ആത്മീയ സുഖം അനുഭവിക്കുന്നു. മറിച്ച് ഭൗതിക സുഖം എന്ന് പറയുമ്പോൾ അത് താൽക്കാലികമാണ്, ക്ഷണികമാണ്. ഒരു വേള നമ്മൾക്ക് ഒരു പദാർത്ഥം അല്ലെങ്കിൽ ഒരു വസ്തു നമ്മൾക്ക് കിട്ടിക്കഴിഞ്ഞു, നമ്മൾ വിചാരിക്കും അതെപ്പോഴും ഉത്കൃഷ്ടമാണെന്ന്. പക്ഷെ തൊട്ടടുത്ത വീട്ടില് വേറൊരാൾക്ക് അതിനേക്കാളും വിലപിടിപ്പുള്ള ഉത്കൃഷ്ടമായിട്ടുള്ള ഒരു വസ്തു നമ്മൾ കാണുന്ന സമയത്ത് അത്തരത്തിലുള്ള ആളുകൾക്ക് ഇത്രയും നേരം അനുഭവിച്ച സുഖം ക്ഷണേന തീരുന്നു. അപ്പൊ തന്നെ മനസ്സിലാക്കാം അങ്ങനെ അത്തരത്തിലുള്ള ഒരു സുഖമല്ല വേണ്ടത്. മറിച്ച് ആ ഭഗവാനിലുള്ള ആത്മീയ സുഖം ആ ഗോപികമാർ അനുഭവിച്ച ആ വിപ്രലംബ ഭാവം. വിപ്രലംബ ഭാവം എന്താ? അതായത് ഭഗവാൻ അവിടെ ഇല്ലെങ്കിലും അവർ ആ വിരഹഭാഗം, ആ ഭഗവാനെ കുറിച്ചിട്ടുള്ള ചിന്തയും എല്ലാം എപ്പോഴും കാഠിന്യം കൂടിയാണ് വരുന്നത്. ഭഗവാൻ അടുത്തുള്ളതിനേക്കാളും കൂടുതൽ അവർക്ക് ആ സമയത്ത് കൂടുതൽ തീവ്രതയോട് കൂടിയിട്ട് ഭക്തി ചെയ്യാൻ വേണ്ടിയിട്ട് ആ പ്രേമഭക്തി ചെയ്യാൻ വേണ്ടിയിട്ട് ഗോപികമാർക്ക് സാധിച്ചു. അതാണ് വിപ്രലംബ ഭാവം എന്ന് പറയുന്നത്. യഥാർത്ഥമായിട്ടുള്ള 45-ാമത്തെ പേജ്. യഥാർത്ഥ ഭക്തൻ ഒരിക്കലും മുക്തി ആഗ്രഹിക്കുന്നില്ല. ചൈതന്യ മഹാപ്രഭു കൃഷ്ണനോട് അപേക്ഷിച്ചു, നന്ദപുത്ര, അസംഖ്യം അനുഗാമികളോ അളവറ്റ സമ്പത്തിന്റെയോ സുന്ദരിയായ ഭാര്യയുടെയോ രൂപത്തിലുള്ള ഭൗതിക സുഖമോ ഭൗതിക ജീവിതത്തിൽ നിന്നുള്ള വേർപെടലോ എനിക്ക് വേണ്ട. തുടരെ എത്ര ജന്മ വേണമെങ്കിലും എടുത്തുകൊള്ളട്ടെ. എൻ്റെ ഒരു പ്രാർത്ഥനയേ ഉള്ളൂ, അങ്ങേയുള്ള ആ ഭക്തി അചഞ്ചലമായിട്ട് നിലനിൽക്കണം. അപ്പൊ ഓരോ ഭക്തന്റെയും പ്രാർത്ഥന ഏതു വിധമായിരിക്കണം? ഒരു ജ്ഞാനിയായിട്ടുള്ള ഒരു ഭക്തന്റെ പ്രാർത്ഥന ഏതു വിധത്തിലായിരിക്കണം? അചഞ്ചലമായിട്ടുള്ള ആ ഭക്തി ആയിരിക്കണം. അത് മാത്രമാണ് ഭഗവാനോട് ഒരു ഭക്തൻ ആവശ്യപ്പെടുന്നത്. അതല്ലാതെ ഒരുവൻ ഒരിക്കലും ഭഗവത് ധാമമോ മുക്തിയോ ഗോലോക വൃന്ദാവനമോ ഒന്നും തന്നെ ആഗ്രഹിക്കുന്നില്ല. ഈശ്വരന്റെ ലീലാവിലാസങ്ങൾ, ആ തിരുനാമം, ഗുണങ്ങൾ, രൂപങ്ങൾ തുടങ്ങിയവയുള്ള ആ സങ്കീർത്തനങ്ങളിലേക്കുള്ള ആ ഭക്തന്റെ ശ്രദ്ധ, ഇതെല്ലാം ആ മുക്തി പോലും നിസ്സാരമായി തള്ളിക്കളയാൻ തോന്നുന്ന മട്ടിൽ തീവ്രമായി ആകർഷിക്കപ്പെടുന്നു. അപ്പോൾ ആ ഭക്തന് ആ മുക്തി എപ്പോഴാണ് വന്നു ചേരുന്നത്? അപ്പൊ തന്നെ വന്നു ചേരുന്നു. ആ പ്രസന്റ് സിറ്റുവേഷനിൽ തന്നെ വന്നു ചേരുന്നു. എങ്ങനെ വരുന്നു ആ മുക്തി? അവർക്ക് ഫ്യൂച്ചറിലേക്ക് വേണ്ടി, അതായത് ഭാവിയിലേക്ക് വേണ്ടി ഒന്നും ചെയ്തു വെക്കേണ്ടതായിട്ട് ഇല്ല. അവരുടെ ആനന്ദം, ആ മുക്തി, അതെല്ലാം ക്ഷണേന തന്നെ അവർക്ക് വന്നു ചേർന്നിരിക്കുന്നു. എങ്ങനെ? ആ ഭഗവാന്റെ തിരുനാമങ്ങൾ, ലീലാവിലാസങ്ങൾ, ഗുണങ്ങൾ, രൂപം തുടങ്ങിയ ആ ഭഗവാന്റെ സർവ കഥകൾ ഭാഗവതത്തിലുള്ള ഇതെല്ലാം തന്നെ മനനം ചെയ്തും ജപിച്ചും നാമം ചൊല്ലിയും ആ നവവിധ ഭക്തിയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ആ ഭക്തന് മുക്തി പോലും നിസ്സാരമായിട്ട് തോന്നുന്നു. ശ്രീ വില്യമംഗല ഠാക്കൂർ പറയുന്നുണ്ട്, പ്രഭു, അങ്ങയുടെ ഭക്തിയുടെ സേവനത്തിൽ മുഴുകിയിരിക്കുമ്പോൾ എല്ലായിടത്തും അങ്ങയുടെ സാന്നിധ്യം എനിക്ക് അനുഭവപ്പെടുന്നു. മുക്തിയുടെ കാര്യമാണെങ്കിൽ മുക്തി എന്നെ സേവിക്കാനായി എൻ്റെ പടിവാതിൽ കൈകൂപ്പി കാത്തു നിൽക്കുകയാണ്. യഥാർത്ഥ ഭക്തനും മുക്തിയും ആത്മീയ വിമോചനവും ഒക്കെ അത്ര പ്രധാനപ്പെട്ട കാര്യമല്ല. അപ്പൊ ഒരു ഭക്തൻ തരത്തിലും സർവ്വരീതിയിലും ഈ ഭക്തിയുതന സേവനം ചെയ്യുമ്പോൾ ആ ഭഗവാൻ തന്നെ എവിടെ നിൽക്കുന്നുണ്ട്? ഭക്തന്റെ സർവ
കോണുകളും സ്ഥിര സാന്നിധ്യമായിട്ട് ആ ഭക്തന്റെ അടുത്ത് ഭഗവാൻ എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ പിന്നെ മുക്തിയുടെ ആവശ്യം എന്തിനാണ് എന്നാണ് ഒരു ഭക്തന്റെ കൽപ്പന. മനസ്സിലായോ? ക്ലിയർ ആണോ പറയുന്നത്? ആണോ? ആണ്. അതെ അതെ ഉം. അതെ ഓക്കെ. ശ്രീമദ് ഭാഗവതത്തില് 3-ാമത്തെ കാണ്ഡത്തില് കപിലദേവൻ തന്റെ അമ്മ ദേവഹൂതിക്ക് ഉപദേശം നൽകുന്നുണ്ട്. എന്റെ വിവിധ രൂപങ്ങൾ, എന്റെ മുഖകാന്തി, വശ്യമായിട്ടുള്ള ശരീരവടിവ് എന്നിവയിൽ എന്റെ യഥാർത്ഥ ഭക്തന്മാർ ആകൃഷ്ടരാകുന്നു. അവരുടെ മനസ്സ് എന്നെ കുറിച്ചുള്ള ചിന്തയിൽ തന്നെ ലയിച്ചു പോകത്തക്ക സുത്തരമാണ്. അവർക്ക് എന്റെ ചിരിയും ലീലാവിലാസങ്ങളും നോട്ടവും. അവർ സ്വന്തം ജീവിതം പൂർണ്ണമായും എനിക്ക് സമർപ്പിച്ചിരിക്കുന്നു. ഇങ്ങനെയുള്ളവർ ഭൗതിക സുഖമോ മോക്ഷമോ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പോലും അവർക്ക് എന്റെ ധാമത്തിൽ, എന്റെ ചങ്ങാതികളുടെ കൂട്ടത്തിൽ ഞാൻ സ്ഥാനം നൽകും. അപ്പോൾ ഭഗവാന്റെ ആ രൂപം, ലീല, ഭഗവാന്റെ ആ രൂപം, വിശിഷ്ടമായിട്ടുള്ള ആ ദ്വിഭുജത്തോടു കൂടിയിട്ടുള്ള ആ ശ്യാമസുന്ദര രൂപം, ഇതിനോടൊക്കെ ഭക്തന് ഭഗവാനിൽ ആകൃഷ്ടനാകുന്നു ഈ രൂപത്തിൽ. അങ്ങനെ സ്ഥിരമായിട്ടും ഇങ്ങനെ മനനം ചെയ്തിട്ട്, ആ ധ്യാനം ചെയ്തിട്ട് ചെയ്യുന്ന ആ ഭക്തൻ എവിടേക്ക് എത്തുന്നു? ധാമത്തില്. ആ ഭക്തന് ഭഗവാൻ പറയുന്ന ഒരു വാഗ്ദാനമാണ് ഭക്തനോട്. അവർ ആ ഭഗവാന്റെ ആ ധാമത്തിൽ, ആ ഭഗവാന്റെ ചങ്ങാതികളുടെ കൂട്ടത്തിൽ അവർക്ക് സ്ഥാനം നൽകുന്നു. എന്തെന്നാൽ അവർ സ്ഥിരമായിട്ടും തുടർച്ചയായി ആ ഭഗവാന്റെ ആ രൂപം, ലീല, ഗുണങ്ങൾ ഇതെല്ലാം ഓർത്തുകൊണ്ടും ഇരിക്കുന്നു. അവർക്ക് എപ്പോഴും ഭഗവാൻ അവരുടെ അടുത്ത് യഥാർത്ഥ ഭക്തനെ ഭഗവാൻ ചങ്ങാതികളുടെ സ്ഥാനത്തേക്ക് ഉയർത്തുമെന്ന് അവർക്ക് ഉറപ്പു നൽകുന്നു എന്നതിന്റെ തെളിവാണ് ഈ വരികൾ. ഇതുമായി ബന്ധപ്പെടുത്തി ശ്രീല രൂപ ഗോസ്വാമിയുടെ നിരീക്ഷണം ശ്രദ്ധേയമാണ്. ശ്രീകൃഷ്ണന്റെ പാതാരവിന്ദത്തിലൂടെ ആ സൗന്ദര്യത്തിലോ അദ്ദേഹത്തിന്റെ സേവനത്തിലോ ആകൃഷ്ടരായവരും അതിന്റെ ഫലമായി ഹൃദയത്തിൽ സർവാതിശമായിട്ടുള്ള ആ പരമാനന്ദം നിറഞ്ഞിരിക്കുന്നവരും നിർവ്യക്തിഗതവാദികൾ അമൂല്യമായി കെട്ടിഘോഷിക്കുന്ന ആ മുക്തിയുടെ പുറകെ ഒരിക്കലും പോയില്ല. ഒരു യഥാർത്ഥ ഭക്തൻ ഒരിക്കലും ഒരു മുക്തിയുടെ പുറകെ പോകില്ല. മറിച്ച് അവർക്ക് വേണ്ടുന്ന തരത്തിലുള്ള ആനന്ദം അവർക്ക് എപ്പോഴും, ഏതു സമയവും, ഏത് നിമിഷവും ലഭ്യമാണ്. അതാണ് ആത്മീയ സുഖം. ഉദ്ധവർ ശ്രീകൃഷ്ണനോട് പറയുന്ന സമാനമായിട്ടുള്ള മറ്റൊരു സന്ദർഭം ഇതേ ഗ്രന്ഥത്തിലുണ്ട്. പ്രഭു, ഭക്തിയുതമായ അങ്ങയുടെ സേവനത്തിൽ മുഴുകിയിരിക്കുന്നവർക്ക് മതാനുഷ്ഠാനം, സാമ്പത്തിക ലാഭം, ഇന്ദ്രിയ സംതൃപ്തി, മുക്തി ഇവയിൽ നിന്നും വിശേഷ വിധിയായിട്ട് ഒന്നും ആഗ്രഹിക്കുന്നില്ല, കിട്ടാനും ഇല്ല. ഇപ്പറഞ്ഞതിൽ നിന്നൊക്കെ സുഖം അവരെ സംബന്ധിച്ചിടത്തോളം ക്ഷിപ്ര ലഭ്യമാണെങ്കിൽ പോലും അങ്ങയുടെ പാദത്തിലുള്ള വിശ്വാസവും ഭക്തിയും അചഞ്ചലമായിട്ട് നിലനിൽക്കണമെന്നാണ് പ്രാർത്ഥന. അപ്പോ ഒരു യഥാർത്ഥ ഭക്തൻ ഒരിക്കലും ഈ ഭൗതിക സുഖങ്ങളുടെ പിന്നാലെ പോകുന്നില്ല. ആ ഭഗവാന്റെ അചഞ്ചലമായിട്ടുള്ള ഭക്തി മാത്രമാണ് അവർക്ക് വേണം എന്നുള്ളതാണ് അവരുടെ പ്രാർത്ഥന. ഈ ഗ്രന്ഥത്തിൽ കപിലദേവൻ അമ്മയായിട്ടുള്ള ആ ദേവഹൂതിക്ക് ഉപദേശം നൽകുന്നു. അമ്മേ, എന്റെ പാതാരവിന്ദങ്ങളിലെ ഭക്തി സേവനം മാത്രം ഹൃദയത്തിൽ നിറഞ്ഞിരിക്കുന്നവരും എന്നെ തൃപ്തിക്ക് വേണ്ടി എന്തും ചെയ്യാൻ സന്നദ്ധരുമായ ഭക്തന്മാർ, വിശേഷിച്ചും എന്റെ ലീലാവിലാസങ്ങൾ, ഗുണഗണങ്ങൾ, രൂപം തുടങ്ങിയവ എന്തൊക്കെയാണെന്നറിഞ്ഞ് എന്നെ സംഘം ചേർന്ന് പ്രകീർത്തിക്കാൻ, ഒത്തുകൂടാൻ ഭാഗ്യം സിദ്ധിച്ചിട്ടുള്ള ഭക്തന്മാർ ആ പ്രവൃത്തിയിൽ നിന്നും സർവാതിശയമായിട്ടുള്ള ആ പരമാനന്ദം അനുഭവിക്കുന്നു. അപ്പൊ നമ്മൾ കാണാം ഒരു ഭക്തവൃന്ദം, ആ ഭക്തവൃന്ദം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ, അതായത് നമ്മൾ ചിലപ്പോൾ സ്ട്രീറ്റിലൊക്കെ ഭക്തവൃന്ദങ്ങളെ കാണാം വൃന്ദാവനത്തിൽ പോവുകയാണെങ്കിൽ. അപ്പൊ അവരുടെ മുഖത്ത് കാണുന്ന എക്സ്പ്രഷൻ, അവരുടെ ചലനങ്ങൾ, ഇതിൽ നിന്നെല്ലാം നമുക്ക് എന്ത് മനസ്സിലാക്കാം? അവരത്രയ്ക്കും ഭഗവാന്റെ ആ അടുത്തിട്ടുണ്ട്. അതെ. അപ്പൊ നമ്മള് വൃന്ദാവനത്തിൽ പോകുമ്പോഴാണ് ഇതെല്ലാം നമുക്ക് അറിയാൻ പറ്റുന്നത്. അവിടെയാണ് ഇത്തരത്തിലുള്ള ഭക്തവൃന്ദങ്ങൾ ഇങ്ങനെ പോകുന്നതായിട്ട് നമുക്ക് കാണാം.
കാണാൻ വേണ്ടത്. പക്ഷെ നമ്മൾ കേരളത്തിൽ അത്ര പരിചിതമല്ല. എങ്കിൽ പോലും ഇപ്പൊ ഇവിടെ ഭഗവാന്റെ അഷ്ടമിരോഹിണി മുതലായിട്ടുള്ള പോകുമ്പോ ഒരു ചെറിയ രീതിയിലുള്ള ശോഭായാത്ര എല്ലാം കാണുന്നുണ്ട്. പക്ഷെ അതിന് വൈകാരികമായിട്ടുള്ള അത്ര തീവ്രതയൊന്നും കാണാനില്ല. പക്ഷെ നമ്മൾ ശരിയായിട്ടുള്ള ആ ഭക്തി സേവനം, ആ ഭക്തവൃന്ദങ്ങളെയൊക്കെ എവിടെ കാണാൻ പറ്റും? ആ വൃന്ദാവനത്തിൽ വൃന്ദാവനം. അത്തരത്തിലുള്ള ഭക്തവൃന്ദങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കും. അതേപോലെ തന്നെ ഇപ്പോൾ ഇസ്കോണിന്റെ ക്ഷേത്രങ്ങളുള്ള ലോകമെമ്പാടുള്ള സ്ഥലങ്ങൾ, UK, അമേരിക്ക, എവിടെയൊക്കെ ഇസ്കോൺ ടെമ്പിൾസ് ഉണ്ടോ അതിനോട് അനുബന്ധിച്ച് ഇതേമാതിരിയുള്ള ആ ഭക്തവൃന്ദങ്ങളുടെ കൂട്ടായ്മ സ്ട്രീറ്റിലൂടെയും പൊതു സ്ഥലങ്ങളിലൂടെയും ഈ ഭക്തവൃന്ദങ്ങൾ പോവുകയും ചെയ്യുന്നുണ്ട്. ഒരു വേള ഇപ്പോൾ നമ്മളിപ്പോ ഈ അടുത്ത് കണ്ടു, ഇപ്പൊ ഈ കേരളത്തിൽ ഇപ്പോ നടന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ സൗത്ത് വൃന്ദാവൻ, മാതിരി കണ്ണൂര്, ഈ ഭാഗങ്ങളിലൊക്കെ ഭഗവാന്റെ ഈ രഥയാത്ര ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് ആഘോഷിച്ചിരുന്നു. അറിയോ എല്ലാവർക്കും? കേട്ടിരിക്കണു. അപ്പൊ ഇപ്പോഴും അത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ രഥയാത്ര മറ്റുള്ളവർക്ക് മനസ്സിലാകാൻ, ഭക്തിയുടെ ആ പരിചയം കൊടുക്കുവാനൊക്കെ വേണ്ടിയിട്ടാണ് ഇത് കുറേയും കൂടി സഹായമായിട്ട് തരുന്നത്. മറ്റു ആളുകൾക്കും, അതായത് ഇതിന് പുറമെയുള്ള ആളുകൾക്കും അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പൊ അത്തരത്തിലുള്ള രീതിയിലുള്ള ആ ഭക്തജന സമ്പർക്കം പുലർത്തുവാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് സാധ്യമാകുന്നു. ശ്രീമദ് ഭാഗവതത്തിൽ ധ്രുവം പറയുന്നു, ഭഗവാൻ അങ്ങയുടെ പാദാരവിന്ദങ്ങളുടെ ധ്യാനത്തിൽ മുഴകുമ്പോൾ ശുദ്ധഭക്തന്മാർ അനുഭവിക്കുന്ന അതീന്ദ്രിയമായിട്ടുള്ള ആനന്ദത്തിന്റെ സമീപത്തെങ്ങും എത്താൻ ആത്മസാക്ഷാത്കാരത്തിലൂടെ ഉള്ള നിർവ്യക്തിഗതവാദികൾ അനുഭവിക്കുന്ന ആനന്ദത്തിന് സാധ്യമല്ല. അങ്ങനെ ഏറിപ്പോയാൽ സ്വർഗീയ ലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടാൻ മാത്രം സാധ്യതയുള്ള കാമ്യകർമ്മങ്ങൾക്ക് എങ്ങനെയാണ് അങ്ങനെ മനസ്സിലാക്കാനാവുക? അവരുടെ ആനന്ദം എങ്ങനെയാണ് ശുദ്ധഭക്തന്മാർ അനുഭവിക്കുന്ന ആനന്ദത്തിന് സമാനമായിട്ടുള്ളത്? അപ്പോ ബ്രഹ്മാത്മൈക്യത്തിന് വേണ്ടി പ്രയത്നിക്കുന്നവർ ഏത് വഴിയിലേക്കൂടെയാണ് പോവുക? സ്വർഗീയ ലോകങ്ങളിലെ ധ്യാനം, മറ്റു തരത്തിലുള്ള അവർക്കുണ്ട് യമനിയമം മറ്റ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പോലെ തന്നെ ഭക്തരെ പോലെ തന്നെ അവർക്കുണ്ട്. അതിനേക്കാൾ ഉപരി അവർക്ക് ഭക്തി അല്ല, മറിച്ച് എന്താണുള്ളത്? ആ ജീവസത്തയെ പരമാത്മാവിലേക്ക് ഊന്നുന്ന തരത്തിലുള്ള പ്രക്രിയകൾ, പലതരത്തിലുള്ള ധ്യാനങ്ങൾ, പിന്നെ പ്രാണായാമം, ശ്വാസത്തിനെ പിടിച്ചു നിർത്താനും അങ്ങനത്തെ തരത്തിലുള്ള അങ്ങനെ ധ്യാനം, നിരന്തരമായ അഭ്യാസം, അതായത് ശരിയായിട്ടും നമ്മുടെ മനസ്സിനെ ഒരേ രീതിയിൽ വേണ്ടിയിട്ട് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ക്രിയകളാണ്. ചിലവർക്കാണെങ്കിൽ ശീർഷാസനം, തല കുത്തിയിട്ടൊക്കെയാണ് ചിലവര് നിന്ന് ധ്യാനിക്കുക. തല കുത്തിയിട്ട് അപ്പൊ ആ രീതിയിലുള്ള ആൾക്കാർ നിലനിന്നിരുന്നു, ഇവിടെ എല്ലാം ഉണ്ടായിരുന്നു. പലതരത്തിലുള്ള യോഗാസനങ്ങളൊക്കെ നമ്മളിവിടെ കാണുന്നുണ്ട്. അത് എന്തിനു വേണ്ടിയിട്ടാണ് അതിന്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം? സ്വർഗീയ ലോകങ്ങളിലേക്ക്. യോഗാസനങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഓരോ യോഗാസനത്തിനും എന്താ അതിന്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം വരുന്നത്? അതിന്റെ ഓരോ ഇതുകളുണ്ടല്ലോ. ആരോഗ്യപരമായിട്ടുള്ള കാര്യം അല്ല ഉണ്ട്. പിന്നെ മനസ്സിനെ പിടിച്ചു, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള സ്ഥിരമായിട്ടും ഞാൻ പറയട്ടെ, സ്ഥിരമായിട്ടും ആ ജീവസത്തയെ പരമാത്മാവിലേക്ക് നിർത്തുവാനുള്ള, അതായത് നമ്മളിപ്പോ സുഖസ്ഥിരമാസനം, അതായത് സുഖമായിട്ട് ഒരു സ്ഥലത്ത് കുറെ നേരം ഇരിക്കാൻ പറ്റുമെങ്കിൽ മാത്രമല്ല നമുക്ക് ശരിയായിട്ടും ഭഗവാനെ, നമ്മൾ ഭക്തരാണെങ്കിൽ ആ ഭഗവാനെ ഓർക്കാൻ സാധിക്കുള്ളൂ. ആണോ? നമ്മളൊരു സ്ഥലത്ത്, ഇപ്പൊ ഞാൻ എക്സാമ്പിൾ, നമ്മളൊരു സ്ഥലത്ത്
ഇരിക്കുകയാണ്, ചമ്രം പണിഞ്ഞിരിക്കുകയാണ്. പക്ഷെ ചിലവർക്ക് അത് പറ്റില്ല, ചിലവർക്ക് അത് ബുദ്ധിമുട്ടുണ്ട്, ചിലവർക്ക് ആ ഒരു രീതിയിൽ ഭഗവാനെ ഓർക്കാൻ സാധിക്കില്ല, സ്ഥിരമായിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ചിലവരെന്ത് ചെയ്യും, വേറെ എന്തെങ്കിലും ആസനം മുറ നോക്കും. അഥവാ ആ രീതിയിൽ വികസിപ്പിച്ചെടുത്തതാണ് ഇത്തരത്തിലുള്ള യോഗാസനങ്ങൾ മുഴുവൻ. അപ്പൊ അത്തരത്തിലുള്ള യോഗികൾക്ക് അത്തരത്തിലുള്ള ആസനം എല്ലാം ചെയ്തിട്ടാണ് അവര് സ്ഥിരമായിട്ട്, അത് ആസനം എന്ന് പറഞ്ഞപ്പോ ശീർഷാസനം സർവാംഗാസനം, അങ്ങനെ പലതരത്തില് ഇങ്ങനെയെല്ലാം നിന്നും ഇരുന്നും ഇട്ടാണ് അവര് ആ ജീവസത്തയെ പരമാത്മാവിലേക്ക് യോഗം ചെയ്യുന്നത്, കൂടിച്ചേരുന്നത്. അതേപോലെ തന്നെ അങ്ങനെ ചെയ്തിട്ടാണ് അവര് ലാസ്റ്റ് സമാധി, ബ്രഹ്മാത്മൈക്യം ഈ നിലയിലേക്കെല്ലാം എത്തുന്നത്. അപ്പൊ ഒരിക്കലും അവിടെ ഭക്തി എന്ന് പറഞ്ഞ ഒരു ഘടകം ഒരിക്കലും ഇല്ല, മറിച്ച് എന്താണ്, ആ യോഗമാണ്. യോഗം എന്ന് പറയുമ്പോൾ ആ ജീവസത്തയെ പരമാത്മാവിലേക്ക് എത്തിക്കുക, അതിനു വേണ്ടിയിട്ടുള്ള പ്രക്രിയകളാണത്. അപ്പൊ അതിലൊരിക്കലും ഭക്തിയില്ല. എന്നിട്ട് അവർക്ക് കിട്ടുന്നത് എന്താണ്, ആ ബ്രഹ്മാത്മൈക്യം, അതായത് ഭഗവാന്റെ വിസ്തരണമായിട്ടുള്ള ആ ബ്രഹ്മത്തിലേക്കുള്ള ഐക്യമാണ് അവർക്ക് കിട്ടുന്നത്. പക്ഷെ ഒരു ഭക്തന് പെട്ടെന്ന് തന്നെ ആ ഒരു ആത്മീയ സുഖം അവർക്ക് കിട്ടുന്നുണ്ട്. എങ്ങനെ കിട്ടുന്നുണ്ട്? ആ നവവിധ ഭക്തിയിലൂടെയും ഭക്തവൃന്ദങ്ങളിലൂടെയും ആ ഭഗവാന്റെ നാമം ചൊല്ലി കീർത്തനം ചെയ്യുന്നതിലൂടെയും ഭഗവാനെ സേവിക്കുന്നതിലൂടെയും ആ ആനന്ദം പെട്ടെന്ന് തന്നെ ആ സേവ കൊണ്ട് തന്നെ ഒരു ശുദ്ധമായിട്ടുള്ള കലർപ്പില്ലാത്ത ഭക്തിയുത സേവനം ചെയ്യുന്ന ഒരു ഭക്തന് ലഭിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു ഭക്തന് എന്താവശ്യമില്ല, മുക്തിയെ തന്നെ അവർ പരിത്യജിക്കുന്നു. ക്ലിയർ ആണോ പറയുന്നത്? മുക്തി. അപ്പൊ ഇത്രയും ബുദ്ധിമുട്ട് ഇങ്ങനെയെല്ലാം അഷ്ടാംഗയോഗം ചെയ്തിട്ടൊന്നും ചെയ്യാതെ പെട്ടെന്ന് തന്നെ ലളിതമായിട്ട് നമുക്ക് ആ ഭക്തി ചെയ്ത് ആ ഭക്തിയുടെ തീവ്രതയിലൂടെ ആത്മീയ ആനന്ദം അനുഭവിക്കാൻ സാധിക്കുന്നു. ശ്രീമദ് ഭാഗവതത്തിൽ ധ്രുവം പറയുന്നു, ഭഗവാൻ അങ്ങയുടെ പാതാരവിന്ദത്തിലൂടെ ധ്യാനത്തിൽ മുഴകുമ്പോൾ ശുദ്ധഭക്തന്മാർ അനുഭവിക്കുന്ന അതീന്ദ്രിയമായിട്ടുള്ള ആനന്ദത്തിനെ ഇതിന്റെ സമീപത്തെങ്ങും ആ ആത്മസാക്ഷാത്കാരത്തിന്റെ, അപ്പോ ഈ ആ ആനന്ദം, ആ ഭഗവാന്റെ രൂപം, ഗുണം, ലീല, ഇതെല്ലാം ഓർത്ത് ആ മനനം ചെയ്ത് ധ്യാനം ചെയ്യുമ്പോൾ അവിടേക്കൊന്നും ഈ ശ്രേഷ്ഠത ഒരിക്കലും ആർക്കുണ്ടാകില്ല, ഈ നിർവ്യക്തിഗതവാദികളായിട്ടുള്ള യോഗികൾക്ക് ലഭിക്കുന്നില്ല എന്ന് പറയുന്നു. അപ്പൊ അത് അങ്ങനെ മൂന്നാമത്തെ അധ്യായം കഴിഞ്ഞു. നാലാമത്തെ അധ്യായം. അപ്പൊ അതില് സ്ലൈഡിൽ കുറച്ചും കൂടി പോയിന്റ് ഉണ്ട്, അതും കൂടി കഴിഞ്ഞിട്ട് മൂന്നാമത്തെ അധ്യായം ക്ലോസ് ചെയ്യും. അടുത്തത് പരിശുദ്ധ വൈഷ്ണവന്മാർ, പരിശുദ്ധരായിട്ടുള്ള വൈഷ്ണവന്മാർ. അപ്പോൾ മുമ്പത്തെ ഈ പാരഗ്രാഫിൽ പറഞ്ഞിട്ടുള്ള അതേ കാര്യതത്വം തന്നെയാണ് ഈ പറയുന്നത്. ഒരു ശുദ്ധ ഭക്തൻ എപ്പോഴും ഭഗവാനിലേക്ക് മാത്രം ആകർഷിതനാകുന്നു, മറിച്ച് ഒരു രാജസികമായിട്ടുള്ള താമസികരായിട്ടുള്ള ആളുകൾ ആരിലേക്ക് ആകർഷിക്കപ്പെടുന്നു? അവരുടെ രുചിയും
വച്ചിട്ട് അവരുടെ ആ രുചിയും പ്രാർത്ഥനാ രീതിയും എല്ലാം വെച്ചിട്ട് അവർ വിഭിന്നമായിട്ടുള്ള ആ ദേവത ദേവതയെ ആകർഷിക്കപ്പെടുന്നു. എന്തുകൊണ്ടെന്നാൽ അവർ സുഖത്തിനും ഭോഗത്തിനും പ്രാമുഖ്യം നൽകുന്നു എന്ന് വെച്ചിട്ട് ഭഗവാൻ ആർക്കും ഭൗതിക സുഖം കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ടില്ല. മറിച്ച് അവർക്ക് ഒരിക്കലും, അതായത് അത്തരത്തിലുള്ള ജനങ്ങൾക്ക് ഒരിക്കലും ആ ഭഗവാനിൽ ആഭിമുഖ്യം കാണുന്നില്ല. അതിനാൽ ഞങ്ങൾ അത് ചെയ്യാൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് അവിടുത്തെ നാമം സ്ഥാപിതമാകണം എന്നതിനർത്ഥം അവർ യവനന്മാരെയോ മ്ലേച്ഛന്മാരെയോ പോലെ നിലനിൽക്കണമെന്നല്ല, അവർ ചൈതന്യ ഭഗവാനെ അറിയണം എന്നതാണ്. അപ്പോൾ നമ്മൾ ഒരു കാലത്ത് നമ്മൾ യവനന്മാർ, മ്ലേച്ഛന്മാർ എന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്തിയ ആളുകളാണ് ഇപ്പോൾ വളരെ നല്ല രീതിയിൽ ശുദ്ധ ഭക്തി ചെയ്ത് വൈഷ്ണവന്മാരായി മുന്നോട്ട് പോകുന്നത്. ഒരു വേള നമ്മളെക്കാളും കൂടുതൽ ഇപ്പൊ ഭക്തി അവര് പരിശീലിക്കുന്ന പോലെയാണ് ഇപ്പൊ കാണുന്നത്. എല്ലാവരും പരിശുദ്ധ വൈഷ്ണവ ഭക്തന്മാരെ. അപ്പൊ നമ്മള് വൃന്ദാവനത്തിൽ പോയി കഴിഞ്ഞാല് നമുക്ക് കാണാൻ സാധിക്കും ഏതൊക്കെ തരത്തിലുള്ള ആളുകളാണ് അവിടെ വന്നിരിക്കുന്നത്. എങ്ങനെയുള്ള ആൾക്കാരാണ് വന്നിരിക്കുന്നത് അവിടെ അധികം? അതായത് ഈ മ്ലേച്ഛ, യവന, അതായത് ഗ്രീക്കുകാരെയാണ് ഈ യവനന്മാർ എന്ന് പറയുന്നത്. അപ്പൊ അതായത് ഫോറിനേഴ്സ് ഒക്കെ. ഇവരൊക്കെ നല്ല ശരിയായിട്ടും എന്താ നല്ല പൂണൂലും അവര് പിന്നിൽ കുടുമയും ശരിയായിട്ടുള്ള വൈഷ്ണവ വസ്ത്രങ്ങളും എല്ലാം ധരിച്ചിട്ട് അതായത് പിന്നെ അതുമാതിരി ജപസഞ്ചിയും ഇതെല്ലാം ചെയ്ത് ആ പരിശുദ്ധ വൈഷ്ണവരായിട്ട് നടന്നു പോകുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അവർ ആ വൃന്ദാവനത്തില് സന്ദർശനത്തിന് വരികയാണത്. അപ്പൊ അതുകൊണ്ട് പല രാജ്യങ്ങളിലും പല സ്ഥലങ്ങളിലും ഇപ്പോ നമുക്ക് നോക്കിയാൽ കാണാം ആ പരിശുദ്ധ ഭക്തി എങ്ങനെയാണ് പ്രചരിക്കുന്നത് എന്ന് നമുക്കിപ്പോ നോക്കിയാൽ കാണാം. അപ്പൊ എല്ലാവരെയും ആ ചൈതന്യ മഹാപ്രഭു ആരിലൂടെ ഉയർത്തി? ചൈതന്യ മഹാപ്രഭു ഈ ആരാ പ്രഭുപാദരിലൂടെ, അവരുടെ ശിഷ്യന്മാരിലൂടെ, ആ വൈഷ്ണവരിലൂടെയൊക്കെ ഈ നാട്ടിലുള്ള ആളുകളെയൊക്കെ ഉയർത്തി. പരിശുദ്ധരായിട്ടുള്ള വൈഷ്ണവർ യഥാ കഞ്ചനതം യാതി കസ്യാം രസവിധാനത തഥാ ദീക്ഷാവിധാനേന ദ്വിജത്വം ജായതേ നൃണാം. ഹരിഭക്തി വിലാസത്തില് പറയുന്നതാണ്. വൈഷ്ണവ ആരാധനയിലേക്ക് ശരിയായി നയിക്കപ്പെടുന്ന ഏതൊരു വ്യക്തിയും തീർച്ചയായും ഒരു ബ്രാഹ്മണനായിട്ട് മാറുന്നു. രസം ചേർന്നാൽ വെള്ളോട് സ്വർണമാകുന്നത് പോലെ. അപ്പോ എന്തുകൊണ്ടാണ് ബ്രാഹ്മണർ എപ്പോഴും ഉയർന്നതായിട്ട് കണക്കാക്കപ്പെടുന്നത്? എന്താണ് അതിന്റെ ലോജിക്ക്? നിങ്ങൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ടോ അത്? അവര് വേദങ്ങള് പഠിച്ചിട്ടുണ്ട്, പിന്നെ അവർക്ക് സത്യഗുണം കൂടുതലുള്ളവരാണ് ഭഗവാന്റെ. അതെ അതെ. അപ്പൊ പരിശുദ്ധരായിട്ടുള്ള ബ്രാഹ്മണർ, അത് വൈഷ്ണവർ, ഇവർക്ക് എന്താണ് ഇത്രയധികം നേട്ടം? എന്തുകൊണ്ടാണ് ഇവർ ഇത്ര ഉയർച്ച എന്ന് പറയുന്നത്? എന്ന് പറഞ്ഞാല് അവർ ശരിയായിട്ടുള്ള ശാസ്ത്രങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്, വേദങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിനനുസരിച്ച് അവർ പ്രവർത്തിക്കുന്നുണ്ട്. അവർ ആ രീതിയിലുള്ള ആരാധന അവർ ചെയ്യുന്നുണ്ട്. ആ വേദോക്തമായിട്ടുള്ള രീതിയിൽ അവർ അതിലുപരി വൈഷ്ണവരാണെന്നുണ്ടെങ്കിൽ ബ്രാഹ്മണരെക്കാൾ ഉയർന്നവരാണ് വൈഷ്ണവർ. ശരിയായിട്ടുള്ള ആ ഭക്തിയുത സേവനം, ശരിയായിട്ടുള്ള ഭക്തി അവർ ചെയ്യുന്നുണ്ട്. അപ്പോ ബ്രാഹ്മണൻ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ബ്രഹ്മത്തെ അറിയുന്നവനാണ് ബ്രാഹ്മണൻ, അല്ലെങ്കിൽ അറിയാനായിട്ട് ശ്രമിക്കുന്നവനാണ്. പക്ഷേ ഒരു വൈഷ്ണവൻ എന്ന് പറഞ്ഞാൽ എന്താണ്? വിഷ്ണുവിനെ
ഭഗവാൻ വൈഷ്ണവം എന്ന് പറഞ്ഞാല് ഭഗവാൻ വിഷ്ണു അതാ ഭഗവാനെ തന്നെ അറിയാൻ, ആരാധിക്കല്. അതായത് അതിനേക്കാൾ ഉയർന്നത്. അതായത് ബ്രഹ്മ എന്ന് പറയുമ്പോൾ ഭഗവാന്റെ വിസ്തരണത്തിന്റെ ഒന്നേ ആവുന്നുള്ളൂ. മറിച്ച് ഭഗവാനെ തന്നെ ആ, നമ്മൾക്ക് ആ ഭക്തി ചെയ്ത് ഭക്തി സേവയിലൂടെ മുന്നോട്ട് പോകുന്ന ആ വൈഷ്ണവൻ അപ്പോ എങ്ങനെയാണ് ആ ബ്രാഹ്മണനെ ഭഗവാനെ അവനാകണ്ടേ? ആണോ? അതെ അതെ അല്ലേ? ഭഗവാനെ എവിടെയും ആ മുന്നിട്ട്. ആ ബ്രാഹ്മണനേക്കാളും ഉന്നതനാണ് ഒരു വൈഷ്ണവൻ. അപ്പോൾ ഒരു വൈഷ്ണവ ആരാധനയിലേക്ക് ശരിയായി നയിക്കപ്പെടുന്ന ഏതൊരു വ്യക്തിയും തീർച്ചയായും ബ്രാഹ്മണനായിട്ട് മാറും. അപ്പോൾ ഒരു ബ്രാഹ്മണനെ ഒരു വൈഷ്ണവനായിട്ട് മാറാൻ സാധിക്കുന്നുള്ളൂ. മനസ്സിലായോ? ഒരു ബ്രാഹ്മണനാണ് വൈഷ്ണവനായിട്ട് മാറുന്നത്. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാല് ബ്രഹ്മത്തെ അറിഞ്ഞവൻ. അതായത് നമ്മളെല്ലാവരും എന്തറിഞ്ഞിട്ടുണ്ട്? ശാസ്ത്രങ്ങൾ അറിഞ്ഞിട്ടില്ലേ ഇപ്പോ? ഉണ്ട് ഉണ്ട് ആ അതെ ആ ആ ഭഗവാന്റെ വിസ്തരണത്തെ കുറിച്ച് അറിഞ്ഞു, ജ്ഞാനം എല്ലാവർക്കും കിട്ടി. എന്നിട്ടല്ലേ ശരിയായിട്ടുള്ള ആ കലർപ്പില്ലാത്ത ഭക്തി സാധനത്തിലേക്ക് പോകുന്നത്? ആണോ? അതെ അതെ ആ അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്. അല്ലാതെ ഇപ്പൊ ഞാൻ ഉദ്ദേശിച്ചത് ഇവിടെ ബ്രാഹ്മണൻ, ഞാൻ ഉദ്ദേശിച്ചത് ജാതി ബ്രാഹ്മണനല്ല ഉദ്ദേശിച്ചത്. അത് നിങ്ങൾ മനസ്സിലാക്കണം എപ്പോഴും. ആ അല്ലേ? അങ്ങനെയല്ല മനസ്സിലാക്കിക്കണേ? അതെ അതെ ഉണ്ട് അതെ ബ്രഹ്മ ആ ബ്രഹ്മ ആ ഗീതയിൽ പറഞ്ഞിരിക്കുന്നു അത് ഓക്കെ. സാധു മറിച്ച് ബ്രഹ്മമായ മറിച്ച് ഒരിക്കലും വിചാരിക്കല്ലേ. അപ്പോ ആ അങ്ങനെ ഒരു ബ്രാഹ്മണർക്ക് മാത്രമാണ് ശരിയായിട്ടുള്ള ഒരു വൈഷ്ണവ ആരാധനയിലേക്ക് പോകുവാൻ സാധിക്കുന്നത്. അങ്ങനെ അങ്ങനെ ആ വ്യക്തി തീർച്ചയായിട്ടും ഒരു ബ്രാഹ്മണനായിട്ട് മാറി പിന്നീട് വൈഷ്ണവനാകുന്നു. ആ വൈഷ്ണവ രസം ചേർന്നാൽ വെള്ളോട് സ്വർണ്ണമാകുന്നു എന്ന് പറയും. അപ്പോ അതിന്റെ ആ കെമിക്കൽ റിയാക്ഷൻ, ആ രസം എന്ന് പറഞ്ഞിട്ടുള്ള ആ കെമിക്കൽ ചേരുമ്പോഴാണ് നല്ലപോലെ തിളങ്ങുന്നത്. അതായത് ആ ബ്രാഹ്മണത്വം, ആ ശരിയായിട്ടുള്ള ജ്ഞാനത്തിന്റെ കൂടെ ആ ഭഗവാന്റെ ആ ഭക്തിയുടെ സേവനവും കൂടി ചേരുമ്പോൾ, അതായത് ഒരു ജ്ഞാനിയോടൊപ്പം ഭക്തിയും കൂടി ചേരുമ്പോൾ എന്തുണ്ടാകും? പരിശുദ്ധനായിട്ടുള്ള ഒരു വൈഷ്ണവനായിട്ട് മാറുന്നു. ക്ലിയർ ആണോ പറയുന്നത്? ആണോ? അതെ അതെ ക്ലിയർ ആണ്. യാദൃച്ഛികമായോ അബദ്ധമായോ നിഷിദ്ധമായ എന്തെങ്കിലും ചെയ്താൽ അവർ എന്തെങ്കിലും ശുദ്ധീകരണ ചടങ്ങുകൾ നടത്തേണ്ട ആവശ്യമില്ല. ഭഗവാൻ തന്റെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ഭക്തന്റെ ആകസ്മികമായ തെറ്റിനോട് അനുകമ്പ കാണിക്കുകയും ഉള്ളിൽ നിന്ന് അവനെ തിരുത്തുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മളിപ്പോ കേൾക്കാം, ക്ഷേത്രങ്ങളിലോ മറ്റ് വൈദിക ചടങ്ങുകളിലൊക്കെ അശുദ്ധി വന്നാൽ എന്താ സംഭവിക്കുന്നത്? ബുദ്ധി നഷ്ടം. പിന്നെ അശുദ്ധി വന്നാൽ എന്ത് സംഭവിക്കും? ക്ഷേത്രത്തിലൊക്കെ പുണ്യാഹം നടത്തുന്നത് അല്ലേ? പുണ്യാകുന്നത് ശുദ്ധികർമ്മം പുണ്യാഹം നടത്തി ശുദ്ധാക്കുന്നത് കാണാം. പക്ഷേ ഒരു ഭക്തനാണെന്നുണ്ടെങ്കിൽ ആ ഭക്തൻ എന്ന് പറയുന്നത്, ആ ഭക്തന്റെ മനസ്സിൽ എപ്പോഴും ആരുണ്ട്? ഭഗവാൻ സർവദാ ഭഗവാനും ഭഗവത് സാന്നിധ്യം ഉള്ളിടത്ത് പിന്നെ എങ്ങനെ അശുദ്ധി വരുമോ? ഇല്ല. ഇല്ല. അപ്പോ അതാണ് പറയുന്നത്, യാദൃശ്ചികമോ അബദ്ധമായോ നിഷിദ്ധമായോ എന്തെങ്കിലും ചെയ്താൽ അവൻ എന്തെങ്കിലും ശുദ്ധീകരണ ചടങ്ങുകൾ നടത്തേണ്ട ആവശ്യം. അതാണ് പറയുന്നത് ബ്രാഹ്മണനേക്കാളും ഒരു കൂടി മുന്നിലാണ് വൈഷ്ണവരെന്ന് പറയുന്നത്. വൈഷ്ണവര് അവരാണെങ്കിൽ ഇത്തരത്തിലുള്ള വൈദികമായിട്ടുള്ള പുണ്യാഹ കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. മറിച്ച് ഒരു വൈഷ്ണവനാകട്ടെ അങ്ങനെ എന്തെങ്കിലും ചെയ്തു പോയി കഴിഞ്ഞാൽ തന്നെ ആ ഭഗവത് നാമം ഉച്ചരിച്ചാൽ ആ ഭഗവത് സ്മരണയോടുകൂടി തന്നെ അവൻ പരിശുദ്ധനായി തീർന്നിരിക്കുന്നു. ആ ഭഗവാൻ എപ്പോഴും അവരുടെ ഹൃദയത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു. ആ അതുകൊണ്ട് തന്നെ ആ നിരന്തരമായിട്ടുള്ള ആ സ്മരണം കൊണ്ട് തന്നെ അവന്റെ ചെയ്തികളിൽ നിന്നെല്ലാം അത്തരത്തിലുള്ള ശുദ്ധീകരണങ്ങളൊന്നും തന്നെ വേണ്ട. അത്തരം എന്തെങ്കിലും തെറ്റുകളോ എന്തെങ്കിലും മിസ്റ്റേക്സോ എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ അത് ഭഗവാൻ മനസ്സിൽ വന്ന് ഭഗവാൻ തന്നെ തിരുത്തപ്പെടുന്നു, തിരുത്തി കൊടുക്കുന്നു. അവരുടെ മനസ്സിൽ ഓരോ വൈഷ്ണവന്റെയും ആ ഭക്തന്റെ മനസ്സിൽ ഭഗവാൻ ഇരുന്നിട്ട് ആ തെറ്റ്, ആ മിസ്റ്റേക്ക് തിരുത്തി കൊടുക്കുന്നു.
എന്റെ പ്രിയപ്പെട്ട ഉദ്ധവ, പൂർണ്ണമായും കീഴടങ്ങളിൽ എന്നെ അഭയം തേടുകയും എന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുകയും എല്ലാ കർമ്മങ്ങളിലും ചുമതലകൾ ഉപേക്ഷിക്കുകയും ചെയ്യുന്ന ഏതൊരുവനും ഒന്നാം തരം മനുഷ്യനായിട്ട് കണക്കാക്കുന്നു. അതായത് ആത്യന്തികമായിട്ടുള്ള ആ ത്യാഗം, അതായത് സർവ സർവതും ഭഗവാനിൽ തന്നെ ത്യജിച്ച് ഭഗവാനിൽ തന്നെ അഭയം തേടുന്നവരാണ് ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ള ഉത്തമ അധികാരികളായിട്ട് മാറുന്നത്. ഭക്തി സേവനത്തിന്റെ ഒറ്റയടിക്ക് ആരെങ്കിലും എല്ലാ ബാധ്യതകളും ഉപേക്ഷിച്ച് പരമോന്നതമായിട്ട് ദൈവത്തിന് കീഴടങ്ങുകയാണെങ്കിൽ അവൻ ഇനിമേൽ കടക്കാരനോ മറ്റേതെങ്കിലും പ്രയോജന സ്രോതസ്സിനോ ബാധ്യസ്ഥനല്ല. പക്ഷെ അതങ്ങനെ ചെയ്യണം. മാനസികമായിട്ടും ഭൗതികമായിട്ടും അങ്ങനെ ഒരു പക്വത ഉണ്ടെങ്കിൽ മാത്രമേ അത് ഓരോരുത്തർക്കും അത് ചെയ്യാൻ പറ്റുള്ളൂ. മറിച്ച് ഇതെല്ലാം ഫിസിക്കലി നമ്മളത് അങ്ങനെ ത്യജിച്ചു ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞിട്ട് വേറൊരു മൂലയ്ക്ക് പോയിരുന്നിട്ട് അതിനെ തന്നെ ആ ത്യജിച്ച വസ്തുവിനെ തന്നെ എന്താ ആലോചിച്ചിരിക്കുകയാണെങ്കിൽ അതിനെ ത്യാഗം എന്ന് പറയോ? പറയോ? ഇല്ല. ഇല്ല. അപ്പൊ അതാണ് പറഞ്ഞത്, രണ്ട് രീതിയിലും ത്യജിക്കണം. അപ്പൊ അതിനുള്ള ഒരു പക്വത വരുന്ന കാലത്ത് മാത്രം അത് ചെയ്താൽ മതിയാകും. എല്ലാവർക്കും അത് പറ്റണമെന്ന് ഇല്ല. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്, അങ്ങനെ ചെയ്യുകയാണെങ്കിൽ രണ്ട് രീതിയിലും വരുന്ന ഒരു പക്വത ഓരോ മനസ്സിനും ഉണ്ടെങ്കിൽ അപ്പൊ അവരത്രയും ശ്രേഷ്ഠരായിട്ടുള്ള ആളുകളാണ്. അവർക്ക് ആ വസ്തുക്കൾ ത്യജിച്ചതിനു മൂലം ഉണ്ടാകുന്ന തരത്തിലുള്ള ദോഷങ്ങളോ ഒന്നും തന്നെ അവരെ ബാധിക്കുന്നില്ല. ഇതെല്ലാം ഭഗവത്ഗീതയില് നമ്മൾ ഡിസ്കസ് ചെയ്താണ് 18ാമത്തെ അധ്യായത്തില്. കർമ്മസന്യാസ യോഗം ഇല്ലേ? ഹരേ കൃഷ്ണ. അപ്പൊ 3ാമത്തെ അധ്യായം കഴിഞ്ഞു. ഇനി അടുത്ത 4ാമത്തെ അധ്യായമാണ്. 4ാമത്തെ അധ്യായം ഭക്തിയുടെ സേവനം മുക്തിക്കും അപ്പുറമാണ്. മൂന്നാമത്തെ അധ്യായം കുറച്ചും കൂടി വലിപ്പമുള്ള അധ്യായം. നാളെ എടുക്കാം, അടുത്ത ദിവസം എടുക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിദ്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തകോടി വൈഷ്ണവ ജയ ശ്രീല പ്രഭുപാദ് കേ ജയ്. ജയ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ.